ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു ചെറിയൊരു വല കടവിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം എടുത്ത് മാറ്റിയായിരുന്നു. ആ സമയത്ത് അതിൻ്റെ നമ്മൾ കെട്ടിയ കയറാണിത്. അപ്പം ആ കയറിൻ്റെ അടുത്തൊരു ശകലം വലക്കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളത് മുറിച്ച് വിട്ടപ്പം നമ്മളത് മൊത്തം എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മളതിൻ്റെ കുറച്ച് താഴേക്കാണ് മുറിച്ച് വിട്ടത്. പക്ഷേ ഇത് കണ്ടോ, ആ ഒരു ചെറിയ ഒരു വലയുടെ ഒരു കഷ്ണത്തിൻ്റെ ഒരു ശകലം കടന്നതാണ്. പക്ഷേ അതിൽ പോലും ഒരു മഞ്ഞപ്പിളത്തി, നല്ല അടിപൊളി ഒരു മഞ്ഞപ്പിളത്തി ഉടക്കിയിട്ടുണ്ട്. നമ്മൾ മുറിച്ച് വിട്ടൊരു ചെറിയ വലയിൽ തന്നെ നമുക്ക് ഒരു അടിപൊളി ഒരു മഞ്ഞപ്പിളത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ റിലീസ് ചെയ്യും. അടുത്ത വീഡിയോ കാണാം. ബൈ.